ettumanoor vallikkad kurishmala bhagathu helicopter taalnu parannathu aashanka parathi vallikkad kurishmala bhagathu budhanaazha minutukalolam helicopter taalnu parannathine thodarnnu vaahana workshopine naashavum sambhavichittundu രാവിലെ 10:30-നായിരുന്നു സംഭവം നടക്കുന്നത് ഇതേ ഹെലികോപ്റ്റർ വള്ളിക്കാട് ഭാഗത്തും താഴ്ന്നു പറന്നതായി നാട്ടുകാർ പറയുന്നു കട്ടിപ്പറമ്പിൽ എംഡി കുഞ്ഞുമോന്റെ വീടിനോട് ചേർന്നുള്ള വണ്ടി പെയിന്റിംഗ് വർക്ക്ഷോപ്പിനാണ് നാശം സംഭവിച്ചിരിക്കുന്നത് വിലകൂടിയ ടാർപോളിൻ ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന മേൽക്കൂര പറന്നു പോവുകയായിരുന്നു കൂടാതെ കീറി നശിക്കുകയും ചെയ്തിട്ടുണ്ട് വീടിന്റെ അടുക്കള ഭാഗത്ത് ആസ്ബറ്റോ സീറ്റുകളും തകർന്നിട്ടുണ്ട് സംഭവ സമയത്ത് വർക്ക്ഷോപ്പിൽ ഉണ്ടായിരുന്നവർ ഇറങ്ങി ഓടുകയായിരുന്നു രോഗിയായ കുഞ്ഞുമോന് ഓടാൻ സാധിച്ചില്ല എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം മനസ്സിലായില്ല പിന്നെയാണ് വലിയ ശബ്ദത്തോടെ ഹെലികോപ്റ്റർ നിൽക്കുന്നത് കണ്ടതെന്നും ഇവർ വ്യക്തമാക്കുന്നു ശക്തമായ കാറ്റിൽ പൊടിപടലങ്ങൾ ഉണ്ടാവുകയും കല്ലുകളും സാധനങ്ങളും വരെ തെറിച്ചു പോവുകയും ചെയ്തുവെന്ന് ഇവർ പറയുന്നു ക്യാൻസർ രോഗിയായ കുഞ്ഞുമോൻ കീമോ ചികിത്സയിൽ കഴിയുന്നയാളാണ് 25,000 രൂപയോളം നഷ്ടമുണ്ടായതായി പറയുന്നു സംഭവശേഷം കുറുവിലങ്ങാട് പോലീസ് സ്റ്റേഷനിലും ഏറ്റുമാനൂർ സ്റ്റേഷനിലും അറിയിച്ചിരുന്നു ഇവിടെ നിന്നും നടപടികളൊന്നും ഉണ്ടായില്ല പഞ്ചായത്ത് അംഗം വില്ലേജ് ഓഫീസിൽ അറിയിച്ചു എന്നാൽ അവർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അറിയിച്ചു നേവിയുടെ ഹെലികോപ്റ്ററാണ് ഇതെന്നാണ് സംശയിക്കുന്നത് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കോട്ടയം അഡീഷണൽ SP എസ് സുരേഷ്കുമാർ ഏറ്റുമാനൂർ പോലീസിന് രാത്രി വൈകി നിർദ്ദേശം നൽകിയിരുന്നു കൂനൂർ ഹെലികോപ്റ്റർ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഹെലികോപ്റ്റർ താഴ്ന്നു പറന്നത് വലിയ ആശങ്കയാണ് പ്രദേശത്ത് ഉണ്ടാക്കിയത് ഒരുപക്ഷേ ഹെലികോപ്റ്റർ തകർന്നു വീഴുകയാണോ എന്ന് പോലും നാട്ടുകാർ സംശയിച്ചിരുന്നു നാവികസേനയുടെ CA ചാർലി എന്ന ഹെലികോപ്റ്ററാണ് താഴ്ന്നു പറന്നതെന്നാണ് ജില്ലാ ഭരണകൂടത്തോട് നാവികസേന നൽകിയ വിശദീകരണം എന്തിനാണ് ഇത്രയും താഴ്ന്നു പറന്നതെന്ന കാര്യത്തിൽ ഇതുവരെ വിശദീകരണം നൽകിയിട്ടില്ല എന്തുകൊണ്ടാണ് ഹെലികോപ്റ്റർ താഴ്ന്നു പറന്നുവെന്ന കാര്യം വിശദമായി അന്വേഷിക്കണമെന്നും ഇതിനായി വീട്ടുകാരോട് പരാതി നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും ജില്ലാ പോലീസ് മേധാവി D ശില്പ വ്യക്തമാക്കി